ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മത്സ്യം വളർത്തി വലുതാക്കിയ മത്സ്യത്തെ കർഷകരിൽ നിന്ന് സംരംഭകരിലേക്കോ അല്ലെങ്കിൽ കർഷകരിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമറിലേക്കോ എത്തിക്കുന്ന രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് വേറൊരു കാര്യം, അതായത് മത്സ്യ സമ്പത്തിനെ എങ്ങനെ നമുക്ക് താഴേക്കിടയിൽ നിന്ന്, അതായത് ഇപ്പോഴും ഇന്ത്യ എന്ന് പറയുന്നത് ഏകദേശം 140 കോടിയിൽ അധികം ജനസംഖ്യ ഉണ്ടെങ്കിൽ പോലും പട്ടിണി കിടക്കുന്ന ജനത ഉള്ളൊരു രാജ്യം തന്നെയാണ്. അപ്പോൾ താഴേക്കിടയിൽ പട്ടിണി കിടക്കുന്ന ആൾക്കാരെ എങ്ങനെ അവരെ സഹായിക്കുന്ന തൊട്ട് എങ്ങനെ ഒരു 5 സ്റ്റാർ ഹോട്ടൽ വരെ നമുക്ക് അക്വാകൾച്ചർ അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ സമ്പത്ത് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളത് ചെറിയ ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോ. പൊതുവേ നമ്മൾ വളർത്തി വരുന്ന മത്സ്യങ്ങളെ നമുക്ക് മെയിനായിട്ടും